Hello my dear friends, welcome to my YouTube channel Haru and Tanu. തേങ്ങ ചേർക്കാത്ത വളരെ സ്വാദിഷ്ടമായിട്ടുള്ള രണ്ട് ചാറ് കറികളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. തേങ്ങ ചിരണ്ടുകയോ അരക്കുകയോ ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ടുള്ള ഈ കറികൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ നമ്മുടെ കറി മൊളോഷ്യമാണ്. അതിനായിട്ട് നമ്മളിതേ മുരിങ്ങാക്കായ ഇതുപോലെ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചക്കക്കുരു നീളത്തിലാണ് മുറിച്ചിരിക്കുന്നത്. ഇത് മാങ്ങയാണ്. പച്ചമുളക് എടുത്തിട്ടുണ്ട്. പരിപ്പ് കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുകയാണ്. പരിപ്പ് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് ഇവിടെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് വെന്ത് കുഴഞ്ഞിട്ടില്ല, ഇതുപോലെ തന്നെ കാണാൻ പറ്റുന്ന രീതിയിലാണ്. ഇതുപോലെ ഇനി നമുക്ക് ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു വെന്തതിന് ശേഷം നമുക്ക് മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, എന്നിവ ചേർക്കാം. ഇനി ചക്കക്കുരു വേകുന്നത് വരെ നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഒരു വിസിൽ മതിയാകും, ചക്കക്കുരു ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ചക്കക്കുരു ഇവിടെ വെന്തിട്ടുണ്ട്. മുരിങ്ങക്കായ് ഇതുപോലെ കണ്ടോ, നമ്മളിത് സ്ലിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് മുറിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ മുരിങ്ങക്കായ് ചേർത്തു. ഇതിനൊപ്പം തന്നെ മാങ്ങ മുറിച്ച് വെച്ചിരിക്കുന്നതും ചേർക്കാം. ഇതിപ്പോൾ ഒരു മാങ്ങ ഉണ്ട്, പുളിയുള്ള മാങ്ങയാണ്, പച്ചമാങ്ങ. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു വിസില് വേവിക്കാം. മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ വെന്തിരിക്കുന്ന പോലെ മതി, ഒരു വിസില് വേവിക്കാം. അങ്ങനെ നമ്മൾ ചേർത്തിരിക്കുന്ന മാങ്ങ, മുരിങ്ങക്കായ്, ചക്കക്കുരു ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്നാല് തണ്ട് കറിവേപ്പില ചേർക്കാം. നിറയെ കറിവേപ്പില ചേർക്കാം. അവസാനമായിട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയാണ്. മൊളോഷ്യം ഇവിടെ റെഡിയാണ്. തേങ്ങയൊന്നും അരക്കാതെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചാറുകറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ചോറിൻ്റെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മൊളോഷ്യം നമ്മൾ തയ്യാറാക്കി. അടുത്തത് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് പുളിങ്കറിയാണ്. ചോറിൻ്റെ ചാറുകറിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ് കേട്ടോ ഈ പുളിങ്കറിയും മുളകശ്ശും ഒക്കെ. പക്ഷെ പലർക്കും ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയണ്ടാകില്ല. അപ്പോൾ അവർക്കായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ 1/2 കപ്പ് പരിപ്പ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പരിപ്പ് ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. നമ്മളിവിടെ മത്തങ്ങ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് നമുക്ക് തുറന്നു വെച്ച് മത്തങ്ങ വേവിച്ചെടുക്കാം. നമ്മൾ ഇനി അടച്ചു വെച്ച് വേവിക്കുന്നില്ല, കാരണം പരിപ്പൊക്കെ കണ്ടോ, ഈ ഒരു പാകത്തിനാണ് വെന്ത് കിട്ടിയിരിക്കുന്നത്. അധികം അങ്ങ് വെന്ത് ഉടഞ്ഞ്
പോകണ്ട. അത് ഈ ഒരു പാകത്തിന് വെന്ത് കിട്ടിയാൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷെ ഉടഞ്ഞു പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. മത്തങ്ങയും അതുപോലെ തന്നെ വെന്ത് വന്നാൽ മതി, അധികം അങ്ങ് ഉടഞ്ഞു പോകണ്ട. ഇതിപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ഉണ്ട്, അത് വെള്ളത്തിൽ ഇതുപോലെ നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കാം. മത്തങ്ങ ദേ ഇപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഇനി പുളി ചേർത്തതിന് ശേഷം കുറച്ചു നേരം ഇതൊന്ന് തളയ്ക്കണം. ഇതേ കറി ഇവിടെ തളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് വറുത്തിടാം. ഈ കറിയുടെ ഏറ്റവും നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ കടുക് വറുക്കുന്ന ആ ഒരു പ്രോസസ്സാണ്. ഇനി നമുക്കിതിലേക്ക് 1/2 teaspoon ഉലുവ ചേർത്ത് കൊടുക്കാം, 1/2 teaspoon കടുക്, 2 പച്ചമുളക്. കടുക് പൊട്ടിയതിന് ശേഷം 2 തണ്ട് കറിവേപ്പില. കറിവേപ്പില ചേർത്തു. 10 ചെറിയുള്ളി വട്ടത്തിൽ മുറിച്ചത് ചേർക്കാം. ചെറിയുള്ളി നന്നായിട്ട് ബ്രൗൺ ആയതിനു ശേഷം മാത്രം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ആ ചെറിയുള്ളിയുടെ ടേസ്റ്റ് ശരിക്കും അറിയില്ല. ചെറിയുള്ളി ഇതുപോലെ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം, എന്നിട്ട് കറിയിലേക്ക് ചേർക്കാം. ഇത്രയുള്ളൂ, നമ്മുടെ കറി റെഡിയാണ്. അങ്ങനെ തേങ്ങ ചേർക്കാത്ത ഈ 2 കറികളും നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കോമൻസിൽ പറയാം. ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. കീപ് വാച്ചിങ് ഹരു ആൻഡ് തനു. ബൈ.